and a peacock. Hello guys, appo da samayam ravale correct 6 mani nammal oru trip povanu trip alla oru last time poyana oru long drive ivunna oru 90 km undu Mandagiri Jain temple aanu oru hill inde mollulla angana nammal google la kandathu oru nalla oru place aanu adipoli oru atmosphere ulla oru place aanu appo nammal adu kayya rasham ullu appo oru vaadi late aayi adu kondu nammal inga plan cheythu korchu nerathe adu 6 mani kayya rasham ulla 8 mani aayirana vannu kanangal vera salathu poyidu अब लॉन्ग ड्राइव पे हम लोग मैंगलोर नेरते पे गए ट्रैफिक ഉണ്ട ಅಲ್ಲ ಅದുപോലെ ನಾ ಭಯಂಕರ ಕಂಫರ್ಟಬಲ್ ആയിരിക്കും அப்ப നമ്മൾ നേരെ അങ്ങോട്ട് പോയണം ബാക്കി വിശേഷങ്ങൾ പോകുമ്പോൾ വിശേഷങ്ങൾ കാണാം പിന്നെ അവിടെ എത്തിയ സ്ഥലം എങ്ങനെയുണ്ട് എല്ലാം നമ്മൾ കാണാം നമ്മൾ ട്രിപ്പ് സെറ്റ് ചെയ്യണം கரெക്റ്റ് ആയിട്ട് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ട്രിപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട് ട്രിപ്പ് ടു 0 കിലോമീറ്റർ ദാ ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം നമ്മൾ പോയിട്ട് വരാമ്പോൾ അറിയാം അല്ലെങ്കിൽ അവിടെ എത്തുമ്പോൾ നമുക്ക് നോക്കാം പറ്റുമെങ്കിൽ മറന്നില്ലെങ്കിൽ നമുക്ക് അവിടെ എത്തുമ്പോൾ നോക്കാം എത്ര കിലോമീറ്റർ ആയി എന്നുള്ളത് अब विटालो ना तुपे मह भाग्य इन वे फुल टाइम मायू बाकी मह पशे ना तुम क्लैमेट अब ना चाहिए जाकटे स्टार्ट अब बाकी ओके अब नाम आदमी पेयरे पेट्रोल पंपिलोटा अब पेट्रोल पंप आवश्यक पेट्रोल अड़ी अड़ेमेंश या स्टार्टुपेरते परे बैंग्लूर मेल एवं ना लोंग ड्राइव अति रे इनको ऐटों वाली अड्वाजा नमुक ट्राफिक नमुक पेट साधी अब ड्राइव भयंर कंफर्टबल अब प्रत्येक बैंग्लूर ट्राफिक अगर कुछ रे ना सूखा पेटे कापी कुछ कापी कुटा ഏകദേശം ഒരു 8 മണിയോട് കൂടി നമ്മൾ അവിടെ എത്തി നമ്മൾ അവിടെ ബൈക്ക് പാർക്ക് ചെയ്തു ഇതാണ് അവിടത്തെ എൻട്രൻസ് എന്ന് പറയുന്നത് ഒരു നല്ലൊരു പ്ലേസ് ആണ് വളരെ കാണാനായിട്ട് വളരെ മനോഹരമായ ഒരു പ്ലേസ് ആണ് രാവിലെ തന്നെ പോകുമ്പോൾ ആ ഒരു ക്ലൈമറ്റ് ഒക്കെ നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റും നമ്മൾ ദാ ഇപ്പോ ഈ കാണുന്നതാണ് പീകോക്ക് ടെമ്പിൾ എന്ന് അറിയപ്പെടുന്നത് സത്യത്തിൽ ഈ ഒരു ടെമ്പിൾ അല്ല ഇതൊരു ഗുരുമന്ദിരമാണ് നമുക്ക് മെഡിറ്റേഷൻ ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് പിന്നെ അത് പീകോക്ക് ടെമ്പിൾ എന്ന് അറിയപ്പെടാൻ കാര്യം ആ മന്ദിരം ചെയ്തു വെച്ചിരിക്കുന്ന ആ ഡിസൈൻ ഒക്കെ ഒരു ശരിക്കും മയിൽപ്പീലി കണക്കുള്ള ഡിസൈൻ ആണ് പിന്നെ ശരിക്കും ടെമ്പിൾ എന്ന് പറയുന്നത് ഒരു ജൈൻ ടെമ്പിൾ ഇരിക്കുന്നത് നമ്മൾ ആ കണ്ട മലയ്ക്ക് മുകളിലാണ് ആ മലയ്ക്ക് മുകളിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ക്ഷേത്രമുണ്ട് അതും വളരെ ഭംഗിയായിട്ടാണ് കൺസ്ട്രക്ട് ചെയ്തു വെച്ചിരിക്കുന്നത് अब सत्य क्षेत्र मल की मोड़ी पक्षे स्थल अड़ा पीकॉक टेंपल अब आुरी मंदिर प्रत्येक अब नमुक का മന്ദിരത്തിനകത്ത് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും അലൗഡ് അല്ല അതുകൊണ്ടാണ് അതിനകത്തെ കാഴ്ചകൾ നമുക്ക് കാണിക്കാൻ കഴിയാത്തത് നമ്മൾ പുറത്തുള്ള മറ്റു കാഴ്ചകളെല്ലാം എടുത്തിട്ടുണ്ട് അതുപോലെ ആ ക്ഷേത്രം മലമുകളിലുള്ള ക്ഷേത്രവും അവിടുത്തെ കാഴ്ചകളൊക്കെ നന്നായിട്ട് എടുത്തിട്ടുണ്ട് അപ്പോൾ നമുക്ക് അതെല്ലാം ഒന്ന് കാണാം അങ്ങനെ ഗുരുമന്ദിരത്തിലെ കാഴ്ചവാലം കണ്ടിട്ട് നമ്മളിപ്പോൾ നേരെ ആ മലയ്ക്ക് മുകളിലുള്ള ജൈൻ ടെമ്പിളിലോട്ട് പോവുകയാണ് അപ്പോൾ ഇവിടെ കുറച്ച് ചെറിയ കടകൾ കരിക്ക് കടകൾ അങ്ങനെ കുറേ ഷോപ്പുകളുണ്ട് നമുക്ക് അത്യാവശ്യം ഭക്ഷണം കഴിക്കാൻ ചെറിയ രീതിയിലുള്ള സ്നാക്സ് കഴിക്കാനും വെള്ളം കുടിക്കാനൊക്കെ ആയിട്ടുള്ള ഷോപ്പുകൾ ഇവിടെ ഉണ്ട് അപ്പോൾ ഇവിടെ നിന്നാണ് ആ ഒരു മുകളിലോട്ടുള്ള യാത്ര തുടങ്ങുന്നത് 460 സ്റ്റെപ്പാണ് ഇതിൻ്റെ മുകളിൽ വരെ എത്താനായിട്ടുള്ളത് അപ്പോൾ അത്യാവശ്യം നല്ല കയറ്റമായിരുന്നു നമ്മൾ കുറച്ച് ടയർഡായി പിന്നെ പോയത് രാവിലെ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കുറച്ചുകൂടെയൊക്കെ ലേറ്റായിരുന്നെങ്കിൽ നല്ല കഷ്ടപ്പെട്ടേനെ എന്തായാലും വളരെ രസകരമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു മുകളിലെത്തുന്നവരെ കുറച്ച് ക്ഷീണിച്ചിട്ടാണെങ്കിലും നമ്മളെത്തി ഓക്കെ അപ്പം ബാക്കി കാഴ്ചകൾ കാണാം ഗൈസ് അപ്പം നമ്മൾ മേലെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പം നമുക്ക് നമ്മുടെ
നമ്മൾ ആദ്യം കണ്ട പീക്കോക്ക് ടെമ്പിൾ ഇല്ലേ അത് എവിടെയാണെന്ന് ഇവിടെ കാണിച്ചു തരാം കാണുന്നതാണ് നമ്മൾ നേരത്തെ കയറിപ്പോയ പീക്കോക്ക് ടെമ്പിള് ഇത് എന്റെ പീക്കോക്ക് ടെമ്പിളിന് അവിടെ അങ്ങനെ പോയിരിക്കാതെ പീക്കോക്ക് മലയാറാ വന്നിട്ടുണ്ട് ഓക്കെ നമ്മൾക്ക് ഇത്രയും ദൂരമാണ് കയറി പോവാനുള്ളത് ഗൈസ് ഇവിടെ ഒരാള് ചത്തു കുത്തിയിരിപ്പുണ്ട് എനിക്ക് വലിയ ക്ഷീണമൊന്നുമില്ല അമ്മേ ഫ്രണ്ട്സ് അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് നമ്മൾ മുകളിലെത്തി അപ്പോൾ മുകളിലെത്തി വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കാണും അപ്പോൾ അതാ ഇവിടെ ആൾക്കാരിങ്ങനെ ആ ഒരു മരത്തിന് ചുറ്റും ഇരുന്നിട്ട് ഇങ്ങനെ ധ്യാനിക്കുന്നതായിട്ടുള്ള കാഴ്ച കാണാൻ പറ്റും അതെല്ലാം സ്റ്റാച്യൂസ് ആണ് വളരെ ഭംഗിയായിട്ടാണ് അതെല്ലാം ഉണ്ടാക്കി വെച്ചേക്കുന്നത് പിന്നെ ആ കാണുന്ന മരം എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യലാണ് അപ്പോൾ ഇത് മരത്തിന് ചുറ്റും ഇങ്ങനെ ആൾക്കാരും മൃഗങ്ങളും ഒക്കെ ഇങ്ങനെ വളഞ്ഞിരുന്ന് ധ്യാനത്തിലിരിക്കുന്നതായിട്ടുള്ള സ്റ്റാച്യൂസ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അതൊക്കെ നമുക്ക് കാണാം പിന്നെ ഇതിന് അടുത്തായിട്ട് നമ്മൾ ആ കാണുന്ന ഒരു ലേക്ക് ഉണ്ട് അപ്പൊ അതിന്റെ അടുത്തും പോകാനൊക്കെയുള്ള സൗകര്യം ഉണ്ടായിരുന്നു പക്ഷെ നമ്മൾ ഓൾറെഡി നല്ല തളർന്നാണ് വന്നത് അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോയില്ല പിന്നെ ഇതിന് താഴെയായിട്ട് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത് അവിടെ ഒരു മിലിറ്ററി ക്യാമ്പിന്റെ എന്തോ ഒരു പരിശീലനം നടക്കുന്നതാണ് അപ്പം അവരുടെ വാഹനം മാത്രമേ അങ്ങോട്ട് അലൗഡ് ഉള്ളൂ ആ വാഹനം മാത്രമേ അങ്ങോട്ട് കയറ്റി വിട്ടിട്ടുള്ളൂ മറ്റു വാഹനങ്ങളൊന്നും അങ്ങോട്ട് പോകാറില്ല ബാക്കിയുള്ളവരൊക്കെ നടന്നാണ് അതുവഴി പോകുന്നത് പുതിയ കാഴ്ചകളൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റി പിന്നെ ലേക്കിനടുത്തുള്ള നേരത്തെ പറഞ്ഞാൽ നമുക്ക് ഒരുപാട് തളർന്നുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല അങ്ങോട്ടൊന്നും പോയില്ല നമ്മൾ നമ്മളിപ്പോൾ കുറച്ച് മുമ്പേ കണ്ട ആ ഒരു കാഴ്ചകളും പിന്നെ ടെമ്പിളിലോട്ട് നമ്മൾ ഇവരെ കയറിയിട്ടില്ല ഇതിനകത്ത് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത് ക്ഷേത്രത്തിലോട്ട് അപ്പോൾ നമുക്കിപ്പോൾ ക്ഷേത്രത്തിനകത്തുള്ള കാഴ്ചകൾ കാണാം അങ്ങനെ അതിന് മുകളിലുള്ള കാഴ്ചകളും കണ്ട് പിന്നെ അമ്പലത്തിൽ കയറി തൊഴുത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആ ക്ഷീണത്തിലൊക്കെ അത്രയും മലയോര ലക്ഷണത്തിലെ കുറച്ച് നേരം അവിടെ കിടന്ന് ഉറങ്ങിയിട്ടൊക്കെയാണ് വന്നത് ഞാൻ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ലിച്ച് അവിടെ പുസ്തകമായാലും കാര്യങ്ങളൊക്കെ ആയിരുന്നു മലമുകളിൽ ഇരുന്നുകൊണ്ട് അപ്പോൾ എന്തായാലും ആ ക്ഷീണമൊക്കെ അവിടെ ഇരുന്ന് മാറ്റി കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത് അപ്പോൾ നമ്മൾ ആദ്യം യാത്ര തുടങ്ങിയപ്പോൾ തന്നെ കിലോമീറ്ററൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ട്രിപ്പൊക്കെ സെറ്റ് ചെയ്താണ് വന്നതെങ്കിലും അപ്പോൾ പറഞ്ഞ പോലെ തന്നെ പിന്നീട് ആ കാര്യം മറന്നുപോയി വീഡിയോ എടുക്കാനായിട്ട് അപ്പോൾ ഏകദേശം 120 കിലോമീറ്റർ അപ്പ് ആൻഡ് ഡൗൺ നമ്മൾ ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു ഏകദേശം 85 കിലോമീറ്റർ ഒരു സൈഡ് ദൂരമുണ്ട് അതായിരുന്നു മൊത്തത്തിലുള്ള ദൂരം അപ്പോൾ ഫ്രണ്ട്സ് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാഴ്ചകളെല്ലാം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം ഷെയർ ചെയ്യണം ലൈക്ക് ചെയ്യണം കമന്റും ചെയ്യണം ഓക്കെ അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം അതുവരെ Bye-bye. Bye-bye.